ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അതിനാദ്യം തന്നെ നമ്മൾ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടെടുക്കണം. ഇതൊന്ന് കുതിർത്തിയതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട കുമ്പളങ്ങ കൂടെ അരിഞ്ഞെടുക്കാം. ഇതേ ഒരു സൈസിൽ ഞാൻ കുമ്പളങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് തക്കാളിയാണ്. ഓക്കെ, ഈ തക്കാളിയും കൂടെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇനി ഈ ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടിയിലോട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും സെപ്പറേറ്റായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. കുമ്പളങ്ങ അത്യാവശ്യം വെന്ത് കിട്ടണം, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മൾ അരിഞ്ഞ് കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് രണ്ട് തക്കാളി ചെറുതായി മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ജസ്റ്റ് നടുവൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള മുളകും പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറി നല്ലൊരു രീതിയിൽ എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലോണം വെന്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെന്തായാലും തിളച്ച് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിട്ട് ആ ഒരു ഗ്യാപ്പിൽ നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിലുള്ള പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു സൈഡിൽ മാറ്റി വെക്കാം. കറി നന്നായി തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കഷ്ണങ്ങളും പരിപ്പും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി നന്നായി ബ്ലെൻഡ് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറി തിളച്ചു വരാനായിട്ട് സമ്മതിക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു സൈഡിൽ തന്നെ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അല്ലാതെന്നുണ്ടെങ്കിൽ കറിയൊക്കെ ആകെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ കറി നന്നായി ചൂടായി സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേനും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാനതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 4 വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ രീതിയിൽ. ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൽ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.